Hello everyone, welcome to Suni's Cuisine. Sunila here. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മസാല നിറച്ച ഉന്നക്കായാണ്. സാധാരണ തേങ്ങയും നട്ട്സും പഞ്ചസാരയുമാണ് ഫിൽ ചെയ്യാറുള്ളത്. ഞാൻ ഇതിൽ ചിക്കൻ ഫിൽ ചെയ്യുകയാണ്. പഴത്തിൽ കുറച്ച് മധുരമുള്ളതുകൊണ്ട് മധുരവും എരിവും കൂടെയുള്ള ഒരു ടേസ്റ്റാണ് ഇതിന്. ആദ്യം നമുക്ക് ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്ത് അതിൽ ഉപ്പും ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി പഴം നമുക്ക് മുറിച്ച് അപ്പച്ചമ്പിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഒത്തിരി പഴുക്കാത്ത പഴമാണ് ഇതിന് നല്ലത്. പഴം വെന്തു. ഇനി തൊലി പൊളിച്ചെടുക്കാം. പഴത്തിനുള്ളിൽ ബ്ലാക്ക് സീഡ്സ് എടുത്ത് കളയണം. ഇനി ഇതൊരു മാഷർ വെച്ച് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ചിക്കൻ 250 ഗ്രാം ബോൺലെസ് ചെറുതായിട്ട് മുറിച്ച് വേണം. ഒനിയൻ ഒരെണ്ണം, ക്രഷ് ചെയ്ത ജിഞ്ചർ ഗാർലിക്, പച്ചമുളക് 2 പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി 2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ. ഒരു പാൻ ചൂടാക്കി ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഉള്ളിയിട്ട് വഴറ്റാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റാം. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റാം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആഡ് ചെയ്യാം. മൂടി വെച്ച് ഒരു 7-8 മിനിറ്റ് വേവിക്കണം. ചിക്കൻ വെന്തു. ഇനി തവി കൊണ്ട് നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവി പഴത്തിൻ്റെ മിക്സ് ഉരുളകളാക്കി വിരൽ കൊണ്ട് അമർത്തി നടുവിൽ ചിക്കൻ മസാല ഫിൽ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്ത് ഈ ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കാം. എല്ലാം ഇങ്ങനെ ഫിൽ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ ഈ ഉന്നക്കായകൾ ഓരോന്നായിട്ട് വറുത്തെടുക്കാം. 2 സൈഡും ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ വറക്കാം. ചിക്കൻ ഉന്നക്കായ റെഡിയായി.
ഞാൻ ഇതിനെ പ്ലേറ്റിംഗ് ചെയ്യാനായി ഒരു പഴം വെച്ച് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.